ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ബാംഗ്ലൂരുള്ള IDC കിച്ചണിലാണ്. അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം എനിക്ക് ഷെറി റെക്കമെൻഡ് ചെയ്തതാണ്. അടിപൊളി ഒരു ഇഡ്ഡലി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ഇഡ്ഡലിയുടെ പേരാണ് തട്ടേ ഇഡ്ഡലി. തട്ടേ ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാല ഗീ തട്ടേ ഇഡ്ഡലി എന്നാണ് അതിനെ ഫുള്ളായിട്ട് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ കേസരിയും ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ അല്പം പ്യുവറായിട്ടുള്ള ഗീ, അതായത് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി പോലുള്ള ഇഡ്ഡലിയുടെ മുകളിൽ നല്ല ചട്നിപ്പൊടി, ഉഴുന്ന് ചട്നിപ്പൊടിയും അതിന് മുകളിൽ നല്ല ഗീയും വിതറിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കഴിക്കുന്നത്. അപ്പോൾ ആ ഇഡ്ഡലി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് നമ്മൾ 2 തട്ട ഇഡ്ഡലി ഓർഡർ ചെയ്തു. ഏകദേശം 60 രൂപയാണ് നമ്മുടെ തട്ടേ മസാല ഗീ ഇഡ്ഡലിയുടെ വില. അപ്പോൾ ഷെറി ഇഡ്ഡലി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വളരെ ഇഷ്ടമാണ്. സ്ഥിരം അവൾ ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അതിൻ്റെ കൂടെ നമുക്ക് ചട്നി കിട്ടുന്നുണ്ട്, സാമ്പാർ കിട്ടുന്നുണ്ട്. എന്തായാലും അടിപൊളി ഒരു ഐറ്റമായിരുന്നു. സോഫ്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഇഡ്ഡലി കഴിക്കുന്നത്. പല സ്ഥലത്തു നിന്നും ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. സത്യത്തിൽ ആ ചമ്മന്തിയോ സാമ്പാറോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നമ്മുടെ അലി അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തട്ട ഇഡ്ഡലി ഓർഡർ ചെയ്തു, ഒരു ഫിൽട്ടർ കോഫി ഓർഡർ ചെയ്തു, ഒരു ടീ ഓർഡർ ചെയ്തു. അലിക്ക് 2 നോർമൽ ഇഡ്ഡലിയും ഓർഡർ ചെയ്തു. അങ്ങനെ അലി അവിടെ ഇഡ്ഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഇഡ്ഡലി കഴിക്കാൻ. തട്ട ഇഡ്ഡലി IDC കഫേ. വെറും തട്ട ഇഡ്ഡലി അല്ല കേട്ടോ, തട്ടേ ഗീ മസാല ഇഡ്ഡലി ഫ്രം IDC കിച്ചൺ.